അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 7-ാമത്തെ അധ്യായം ആദ്യത്തെ 14 ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. അഥാ ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധ 7-മോധ്യായ. സൂത ഉവാച. പഞ്ചാനാം ദ്രൗപദീ ഭാര്യ സാ മാന്യാ സാ പതിവ്രത. പഞ്ചപുത്രാസ്തു തസ്യാസ്യുർ ഭർതൃഭ്യോ അതീവ സുന്ദരാ. അർജുനസ്യ തഥാ ഭാര്യ കൃഷ്ണസ്യ ഭഗിനി ശുഭാ. സുഭദ്രാ യാ ഹൃതാ പൂർവം ജിഷ്ണുനാ ഹരിസമ്മതേ. തസ്യാം ജാതോ മഹാവീരോ നിഹതോऽസൗ രണാജിരേ. അഭിമന്യുർഹതസ്തത്ര ദ്രൗപദ്യാശ്ച സുതാ കില. അഭിമന്യോർവരാ ഭാര്യ വൈരാടീ ചാതിസുന്ദരീ. കുലാന്തേ സുഷുവേ പുത്രം മൃതോ ബാണാഗ്നിനാ ശിശു. ജീവിതഃ സ തു കൃഷ്ണേന ഭാഗിനേയസുതഃ സ്വയം. ദ്രൗണി ബാണാഗ്നിനിർദഗ്ധ പ്രതാപേനാദ്ഭുതേന ച. പരീക്ഷീണേഷു വംശേഷു ജാതോ യസ്മാദ്വരസുത. തസ്മാൽ പരീക്ഷിതോ നാമ വിഖ്യാത പൃഥിവീതലേ. നിഹതേഷു ച പുത്രേഷു ധൃതരാഷ്ട്രോതി ദുഃഖിത. തസ്ഥൗ പാണ്ഡവരാജ്യേ ച ഭീമവാഗ്ബാണപീഡിത. ഗാന്ധാരീ ച തഥാ തിഷ്ഠൽ പുത്രശോകാതുരാഭൃശം. സേവാം തയോ ദിവാരാത്രം
ചകാരാർത്തോ യുധിഷ്ഠിര വിദുരോപ്യതിധർമാത്മാ പ്രജ്ഞാനേത്രമബോധയൽ യുധിഷ്ഠിരസ്യാനുമതേ ഭ്രാതൃപാർശ്വം വ്യതിഷ്ഠതാം ധർമ്മപുത്രോപി ധർമാത്മാ ചകാര സേവനം പിതു പുത്രശോകോദ്ഭവം ദുഃഖം തസ്യ വിസ്മാരയന്നിവ യഥാ ശൃണോതി വൃദ്ധോസൗ തഥാ ഭീമോതിരോഷിത വാഗ്ബാണേന ആഹനൽ തം തു ശ്രാവയൻ സംസ്ഥിതാൻ ജനാൻ മയാ പുത്രാ ഹതാ സർവേ ദുഷ്ടസ്യാന്ധസ്യ തേരണേ ദുശാസനസ്യ രുധിരം പീതം ഹൃദ്യം തഥാ ഭൃശം ഭുനക്തി പിണ്ഡമന്ധോയം മയാ ദത്തം ഗതത്രപ ധ്വാംക്ഷവദ്വാശ്വശ്ചാപി വൃഥാ ജീവത്യസൗ ജനാ ഏവം വിധാനി രൂക്ഷാണി ശ്രാവയത്യനുവാസരം ആശ്വാസയതി ധർമാത്മാ മൂർധ്വോയമിതി ചാബ്രുവൻ. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 7-ാമത്തെ അധ്യായത്തിൽ ആദ്യത്തെ 14 ശ്ലോകങ്ങളാണ് നമ്മളിപ്പോൾ ഭാഷാഗാനമായി മലയാള തർജ്ജമയായി നതോന്നതാവൃത്തത്തിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂതൻ പറഞ്ഞു, പാണ്ഡവരാമഞ്ചു പേർക്കായി ഒരു ഭാര്യ ദ്രൗപദി താൻ, പതിവ്രതയായ അവൾ മാന്യയും തന്നെ. പഞ്ചപാണ്ഡവരെക്കാളും സുന്ദരന്മാരായിട്ടുള്ള പഞ്ചപുത്രന്മാരവൾക്കു ഉണ്ടായിരുന്നു. അർജുനന്റെ പത്നി കൃഷ്ണസോദരി സുഭദ്രയെയും അപഹരിച്ചല്ലോ കൃഷ്ണസമ്മതത്തോടെ. അവളിലുണ്ടായ അഭിമന്യു യുദ്ധേ കൊല്ലപ്പെട്ടു. അതുപോലെ ദ്രൗപദി തൻ തനയന്മാരും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അഭിമന്യുവിൻ്റെ ഭാര്യ വിരാടപുത്രി ഉത്തര, അതിസുന്ദരിയാമവൾ പ്രസവിച്ചല്ലോ. വംശത്തിൻ്റെ അവസാന കണ്ണിയാകും ആ കുമാരൻ ബാണാഗ്നിയിൽ മരിച്ചുപോയി എന്നതും സത്യം. കൃഷ്ണൻ തൻ്റെ ഭാഗിനേയ പുത്രനാകും അവനെയും ജീവിപ്പിച്ചു എന്നുള്ളതും അറിഞ്ഞിടുക. അശ്വത്ഥാമാവിൻ്റെ ബ്രാഹ്മമാകുമസ്ത്രത്തിങ്കൽ നിന്നും അവനെ ജീവിപ്പിച്ചതും കൃഷ്ണപ്രതാപം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
പരീക്ഷീണമായിരിക്കെ വംശരക്ഷയ്ക്കായി പിറന്നു. പരീക്ഷിത്തെന്ന പേരിലോ പ്രസിദ്ധനായി. മക്കളെല്ലാം മരിച്ചപ്പോൾ അന്ധനായ ധൃതരാഷ്ട്രർ ഭീമന്റെ കൊള്ളിവാക്കുകൾ കേട്ടു ജീവിച്ചു. പുത്രശോകം കൊണ്ടു നീറി ഗാന്ധാരിയും വസിച്ചല്ലോ. ശോകാർത്തനായി ധർമ്മപുത്രൻ അവരെ കാത്തു. ധർമ്മപുത്ര സമ്മതത്താൽ അതിധർമാത്മാവിദൂരൻ ധർമ്മോപദേശത്തെ ചെയ്തു ധൃതരാഷ്ട്രർക്കായി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. പുത്രവിരഹം മറക്കാൻ വല്യച്ഛനെ ശുശ്രൂഷിച്ചു. പുത്രനെന്ന പോലെ തന്നെ ധർമ്മപുത്രനും. ആ വൃദ്ധൻ കേൾക്കാനായിക്കൊണ്ടു ഭീമസേനൻ ക്രുദ്ധനായി വാക്കാംശരങ്ങളെ കൊണ്ടു മുറിപ്പെടുത്തി. ദുഷ്ടനായ അന്ധനായ നിന്റെ മക്കളെ കൊന്നു ഞാൻ. ദുശാസന രക്തം പാനം ചെയ്തു ഹൃദ്യം താൻ. അന്ധനായ ഇയാളിത ഞാൻ കൊടുക്കും ചോറുണ്ണുന്നു. കാകസമം നായസമം ജീവിച്ചിടുന്നു. ദിവസവും ഈ വിധത്തിൽ ഭീമസേനൻ പറയുമ്പോൾ ധർമ്മപുത്രർ വല്യച്ഛനെ ആശ്വസിപ്പിക്കും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയൻ്റെ നാവിലനിശം വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ ചേരട്ടെ എൻ ജന്മവും. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 135 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഭക്തജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതി വൈകുണ്ഠാമൃതം എന്ന പേരിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ആരംഭിച്ച ശ്രീമൻ നാരായണീയ സാഗരം നാരായണീയ മഹോത്സവം, ആ ചടങ്ങിൽ ഗുരുവായൂരമ്പലത്തിൽ മഞ്ജുളാലയത്തിൽ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഇന്ന് 10 മണി മുതൽ 11 മണി വരെയുള്ള സമയത്ത് നാരായണീയത്തിലെ പ്രേമഭക്തിഭാവം എന്ന വിഷയത്തെ അധികരിച്ച് ഈയുള്ളവൻ്റെ പ്രഭാഷണമുണ്ടായിരിക്കും. കഴിയുന്ന ആളുകൾ ആ സമയത്ത് അവിടെ എത്തിച്ചേരാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഈ നാരായണീയാമൃതം വൈകുണ്ഠാമൃതം ഒക്ടോബർ 10 സമർപ്പിക്കുക. വിശ്വ ആയുരാരോഗ്യ
സൗഖ്യ പ്രാർത്ഥന കൂടി ലോക മാനസിക ആരോഗ്യ ദിനമായ 10-ാം തീയതി നടക്കും. ഒക്ടോബർ 10-ന് 10-ാം മാസം 10-ാം ദിവസം 10 മണി 10 മിനിറ്റ് 10 സെക്കൻഡ് സമയത്ത് കേശാദിപാദ വിശ്വദർശനം എന്ന രീതിയിൽ ഒരു ചടങ്ങുകൂടി അന്ന് നടക്കും. അതോടുകൂടിയാണ് ഈ നാരായണീയ മഹോത്സവം സമർപ്പിക്കപ്പെടുക. ഇനി നാം ദേവീഭാഗവതത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ, ദേവീഭാഗവതം ദ്വിതീയ സ്കന്ധത്തിൽ 7-ാമത്തെ അധ്യായമാണ് നമ്മൾ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടിയതും ഇപ്പോൾ ഇതാ പ്രഭാഷണ രൂപത്തിൽ അനുസ്മരിക്കാൻ തുടങ്ങുന്നതും. ഇവിടെ പാണ്ഡവന്മാരുടെ കഥയാണ് ഇതിൻ്റെ ഏകദേശ ഇതിവൃത്തം. ഈ അധ്യായത്തിൻ്റെ സൂതം പറഞ്ഞു തുടങ്ങി. പാണ്ഡവന്മാരെ കുറിച്ച് പറഞ്ഞു. പാണ്ഡവന്മാർ കുന്തിദേവിയോടുകൂടി നാഗപുരത്തിൽ അല്ലെങ്കിൽ ഹസ്തിനപുരത്തിൽ എത്തിച്ചേർന്നു എന്നുള്ളതാണ് നമ്മൾ നേരത്തെ ഇന്നലെ കേട്ടത്. ഇവിടെ പറയുകയാണ് സൂതൻ, പഞ്ചാനാം ദ്രൗപദി ഭാര്യ. ഈ 5 പേർക്കും ദ്രൗപദിയാണ് ഭാര്യ. സാ മാന്യ സാ പതിവ്രത. ആ ദ്രൗപദി മാന്യയും പതിവ്രതയുമായിരുന്നു. പഞ്ചപുത്രാസ്തു തസ്യ. ആ ദ്രൗപദിക്ക് 5 പുത്രന്മാരുണ്ടായിരുന്നു. സ്യൂർ ഭർത്തൃഭ്യോതീവ സുന്ദര. ആ ഭർത്താക്കന്മാരെക്കാൾ സുന്ദരന്മാരായിരിക്കുന്ന 5 പുത്രന്മാരാണ് ഈ ദ്രൗപദിക്കുണ്ടായത്. അർജുനസ്യ തഥാ ഭാര്യ. അർജുനന്റെ മറ്റൊരു പത്നിയാണ് കൃഷ്ണസ്യ ഭഗിനി ശുഭാ സുഭദ്ര. കൃഷ്ണന്റെ സഹോദരിയായ ആ സുഭദ്ര എന്നു പേരുള്ളവൾ. ആ സുഭദ്രയെ ജിഷ്ണുന ഹരിസമ്മതേ. ജിഷ്ണു അർജുനൻ ഹരിയുടെ സമ്മതത്തോടുകൂടി, കൃഷ്ണന്റെ സമ്മതത്തോടുകൂടി ഹൃത അവിടുന്ന് അപഹരിച്ചു. തസ്യാം ജാതോ മഹാവീരോ നിഹതോ സൗരണാജിരെ. അവർക്കുണ്ടായ മഹാവീരനായിരിക്കുന്ന ശ്രേഷ്ഠനായ പുത്രൻ ആ യുദ്ധരംഗത്ത് വെച്ച് കൊല്ലപ്പെട്ടു. അഭിമന്യുർ ഹതസ്തത്ര. ആ മഹാവീരനായ അഭിമന്യു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. തന്നെയുമല്ല ദ്രൗപദ്യാശ്ച സുതാകില. ദ്രൗപദിയുടെ പുത്രന്മാരും ഇത്തരത്തിൽ കൊല്ലപ്പെട്ടു. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ പാണ്ഡവന്മാരുടെ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഇതേപോലെ തന്നെയാണ് കഥ പറയുന്നത്. അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തെക്കുറിച്ചൊക്കെ. അഭിമന്യോർ വരാഭാര്യ വൈരാടി ചാതിസുന്ദരി. അഭിമന്യുവിൻ്റെ ശ്രേഷ്ഠയായ ഭാര്യ വൈരാടി, വിരാടപുത്രിയായിരിക്കുന്ന അതിസുന്ദരിയായ ഉത്തര. കുലാന്തേ സുഷുവേ പുത്രം മൃതോ ബാണാഗ്നിനാ ശിശു. അവിടെ ആ കുലത്തിൻ്റെ അവസാന കണ്ണിയായൊരു പുത്രനെ പ്രസവിച്ചു. ബാണാഗ്നിനാ ശിശു മൃതഃ. ബാണാഗ്നിയിൽ, ആ അസ്ത്രാഗ്നിയിൽ ആ കുഞ്ഞ് മരിക്കുകയും ചെയ്തു. ജീവിതഃ സതു കൃഷ്ണേന ഭാഗിനേയ സുതസ്വയം. കൃഷ്ണനോ ആ ഭാഗിനേയ പുത്രനെ, ഭാഗിനിയുടെ മകൻ ഭാഗിനേയൻ അല്ലേ, മരുമകൻ, ആ മരുമകൻ്റെ പുത്രനെ, ഭാഗിനേയ പുത്രനെ ജീവിപ്പിച്ചു. ദ്രൗണി ബാണാഗ്നി ദഗ്ധ. ദ്രൗണിയുടെ ബാണാഗ്നിയിൽ, ആ അശ്വത്ഥാമാവിൻ്റെ അസ്ത്രാഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ടുവെങ്കിലും ജീവിപ്പിച്ചു. എങ്ങനെ? പ്രതാപേന അത്ഭുതേന ച. കൃഷ്ണന്റെ അത്ഭുതകരമായിരിക്കുന്ന പ്രതാപം കൊണ്ട് ആ കുഞ്ഞിന് ജീവൻ തിരിച്ചു കിട്ടി. പരീക്ഷീണേഷു വംശേഷു ജാതോ യസ്മാദ്വരശ്രുതഃ. ആ ശ്രേഷ്ഠനായ പുത്രൻ പരീക്ഷീണമായ ഒരു വംശത്തിൽ, ആ വംശം പരീക്ഷീണമായിരിക്കെ ജനിച്ചതുകൊണ്ട് ആ ഉത്തമപുത്രൻ വരഹാസുതഃ തസ്മാൽ പരീക്ഷിതോ നാമ വിഖ്യാത പൃഥിവീതലെ. അതുകൊണ്ട് പരീക്ഷിത്ത് എന്ന പേരിൽ ഈ പൃഥിവിയിൽ, ഈ ഭൂമിയിൽ വളരെ പ്രസിദ്ധനായി വിഖ്യാതനായിട്ട് തീർന്നു. നിഹതേഷു ച പുത്രേഷു ധൃതരാഷ്ട്രോതി ദുഃഖിത. തൻ്റെ മക്കളൊക്കെ മരിച്ചപ്പോൾ പുത്രവിരഹം കൊണ്ട് ധൃതരാഷ്ട്രര് വല്ലാതെ ദുഃഖിച്ചു. എങ്കിലും തസ്ഥൗ പാണ്ഡവരാജ്യേച ഭീമവാഗ്ബാണ പീഡിത. ധൃതരാഷ്ട്രര് പാണ്ഡവരുടെ ആ സ്ഥലത്ത് കൊട്ടാരത്തിൽ താമസിച്ചു. എങ്ങനെ? ഭീമസേനന്റെ
ആ വാഗ്ബാണങ്ങളാൽ വല്ലാതെ വേദനിച്ചുകൊണ്ട്, കൊള്ളിവാക്കുകൾ എന്നൊക്കെ പറയും, വാക്ശരം, ഗാന്ധാരീം ച തഥാതിഷ്ഠൽ, ഭർത്താവ് അവിടെ ആയതുകൊണ്ട് ഗാന്ധാരിയും അവിടെ തന്നെ താമസിച്ചു. പുത്രശോകാതുരാഭൃശം, തൻ്റെ പുത്രശോകം കൊണ്ട് വളരെ അധികം ആതുരയായി ദുഃഖിച്ചും കൊണ്ട് സേവാം തയോ ദിവാരാത്രം ചകാരാർത്തോ യുധിഷ്ഠിര, ശോകാർത്തനായിരിക്കുന്ന ധർമ്മപുത്രര് തൻ്റെ വല്യച്ഛനെയും വല്യമ്മയെയും ധൃതരാഷ്ട്ര മഹാരാജാവിനെയും ഗാന്ധാരിയെയും വേണ്ട പോലെ ശുശ്രൂഷിച്ചു. വിദുരോപ്യതിധർമാത്മാ, വിദുരൻ എന്ന അതിധർമാത്മാവായിരിക്കുന്ന അദ്ദേഹം പ്രജ്ഞാനേത്രമബോധയൽ സഹോദരനായ ധൃതരാഷ്ട്രരുടെ അടുത്തിരുന്ന്, ഭ്രാതൃപാർശ്വം വിധിഷ്ഠിത, അടുത്തിരുന്നും കൊണ്ട് യുധിഷ്ഠിരന്റെ അനുവാദത്തോടുകൂടി ആ പ്രജ്ഞാചക്ഷുസിനെ, പ്രജ്ഞാനേത്രമബോധയൽ, പ്രജ്ഞാചക്ഷുസിനെ അകക്കണ്ണു തുറക്കാനുള്ള ഉപദേശങ്ങളൊക്കെ കൊടുത്തു. ധർമ്മപുത്രോപി ധർമാത്മാ, ധർമാത്മാവായ ധർമ്മപുത്രരോ ചകാര സേവനം പിതു, തൻ്റെ വല്യച്ഛന് വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പുത്രശോകോദ്ഭവം ദുഃഖം തസ്യ വിസ്മാരയന്നിവ, അവിടെ തനിക്ക് പുത്രന്മാരിൽ മരിച്ചു എന്നുള്ള വിഷമം ഇല്ലാതിരിക്കാൻ പാകത്തിനൊരു പുത്രനെ പോലെ ആ വല്യച്ഛനെ, ധൃതരാഷ്ട്രരെ ധർമ്മപുത്രരെ ശുശ്രൂഷിച്ചു, സേവിച്ചു, വേണ്ട പോലെ പരിപാലനം ചെയ്തു. എന്നാൽ യഥാ ശൃണോതി വൃദ്ധോസവും, ആ വൃദ്ധൻ കേൾക്കാൻ പാകത്തിന് തന്നെ, തഥാ ഭീമോതിരോഷിത, അതിരോഷിത ഭീമ, വലിയ ദേഷ്യം വന്ന ഭീമസേനൻ, വാഗ്ബാണേൻ ആഹനൽ തം തു ശ്രാവയൻ സംസ്ഥിതാൻ ജനാൻ, വാക്ഷരങ്ങളെ കൊണ്ട് അദ്ദേഹത്തെ എല്ലാവരും കേൾക്കച്ചലെ കുറ്റം പറയാനും ചീത്ത പറയാനുമൊക്കെ തുടങ്ങി. വാക്ഷരങ്ങൾ കൊണ്ടു. മയാ പുത്രാ ഹതാ സർവേ, യുദ്ധത്തിൽ ദുഷ്ടസ്യ അന്ധസ്യ തേരണേ, ദുഷ്ടനും അന്ധനുമായ അങ്ങയുടെ മക്കളെ മുഴുവൻ ഞാനാണ് കൊന്നത്. ദുശാസനസ്യ രുധിരം പീതം ഹൃദ്യം തഥാഭൃശം, ആ ദുശാസനന്റെ രക്തം മുഴുവൻ ഞാൻ കുടിച്ചു. എന്തൊരു സ്വാദ്, എന്തൊരു ഹൃദ്യമായിരുന്നു അത്. ആ ചുടുചോര ഇങ്ങനെ കുടിച്ചപ്പോൾ ഭീമസേനൻ ധൃതരാഷ്ട്രർ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു, ഭുനക്തി പിണ്ടമന്ധോയം, അന്ധനായ ഇയാള് ലജ്ജയില്ലാതെ, മയാദത്തം ഗതത്രപ, ഒരു നാണവുമില്ലാതെ ഗതത്രപനായി ഞാൻ കൊടുക്കുന്നത് ആ ഉരുള വിഴുങ്ങിക്കൊണ്ട് ജീവിക്കുന്നു. ധ്വാംക്ഷവദ്വാശ്വവച്ചാപി, ഏതുപോലെ, കാക്കയെപ്പോലെ പട്ടിയെപ്പോലെ, വൃഥ ജീവത്യ സൗജന, ഇവിടെ ഈ മനുഷ്യൻ വെറുതെ ജീവിതം കളയുന്നു. ഏവം വിധാനിരൂക്ഷാണി, ഇത്തരത്തിൽ അതിരൂക്ഷമായിരിക്കുന്ന വാക്കുകൾ, ശ്രാവയത്യനുവാസരം, ഇതുപോലെ ആ രൂക്ഷമായ വാക്കുകൾ ദിവസവും ഭീമസേനൻ പറയും. ആശ്വാസയതി ധർമാത്മാ മൂർഖോയമിതി ചാബ്രുവൻ, ധർമാത്മാവ് യുധിഷ്ഠിരൻ പറയും, അവൻ ബുദ്ധിയില്ലാത്തവൻ, മൂർഖൻ, അവൻ എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞ് വല്യച്ഛനെ സമാധാനിപ്പിക്കും, ആശ്വസിപ്പിക്കും എന്ന് പറയുന്ന ആ 14-ാമത്തെ ശ്ലോകത്തോടു കൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ, ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ,
ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിതനൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ
സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.